കണ്ണൂരിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ എളിമയും സൗമ്യതയും കാത്തുസൂക്ഷിച്ച ജനകീയനായ നേതാവായിരുന്നു സതീശൻ ബാച്ചേനി. ഇന്ത്യയിൽ ജനാധിപത്യത്തെ തകർത്തുകൊണ്ട് RSS നേതൃത്വം അടിച്ചേൽപ്പിക്കുക എന്നുള്ള BJP RSS നേതൃത്വത്തിന്റെ ഗൂഢപദ്ധതി കർണാടകത്തിൽ പരീക്ഷിച്ചപ്പോൾ കർണാടകത്തിലെ ഭൂരിപക്ഷം നിയമസഭാ അംഗങ്ങളും തളിപ്പറമ്പിലെ പാച്ചേനി എന്ന കമ്മ്യൂണിസ്റ്റ് ഗ്രാമത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കാൻ ധീരത കാട്ടി AK ആന്റണി എന്ന കോൺഗ്രസ് നേതാവിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് KSU സതീശൻ പിന്നീട് വളർന്ന് കോൺഗ്രസുകാരുടെ പ്രിയപ്പെട്ട സതീശൻ പാച്ചേനിയായി. 99 KSU സംസ്ഥാന പ്രസിഡന്റായി രാഷ്ട്രീയ യുവത്വത്തിൽ ശ്രദ്ധേയനായി. യൂത്ത് കോൺഗ്രസിന്റെയും നേതാവായി പാച്ചേനി വളർന്നു. ഗ്രൂപ്പുകളുടെ ചതുരംഗക്കളിയാണ് കോൺഗ്രസെങ്കിലും ഏത് ഗ്രൂപ്പുകാർക്കും ഇഷ്ടക്കാരനായിരുന്ന പാച്ചേനി A ഗ്രൂപ്പിനൊപ്പം നിലകൊണ്ടു. അവസാനകാലത്ത് സുധാകരനൊപ്പം അടിയുറച്ചു നിന്നു. സംഘടനയിലെ സ്ഥാനങ്ങളിൽ പാച്ചേനി തിളങ്ങിയെങ്കിലും പാർലമെന്ററി അവസരങ്ങൾ ഈ സൗമ്യനായ നേതാവിനെ തുണച്ചില്ല. 5 തവണ നിയമസഭയിലേക്കും 1 തവണ ലോക്സഭയിലേക്കും മത്സരിച്ചെങ്കിലും വിജയിക്കാനുമായില്ല. അപ്പോഴും നിരാശ ലവലേശമില്ലാതെ സംഘടനയെ നയിച്ചു. കണ്ണൂർ DCC പ്രസിഡന്റായി 5 വർഷം, KPCC അംഗമായി. കണ്ണൂർ DCC ഓഫീസ് നിർമ്മാണം പാതിവഴിക്കായപ്പോൾ പൂർത്തിയാക്കാൻ സ്വന്തം വീട് വിറ്റ് പണം കണ്ടെത്തിയ പ്രസിഡന്റ്. കോൺഗ്രസിൽ നിന്ന് കേട്ട അത്യപൂർവം വാർത്തകളിലൊന്നായിരുന്നു അത്. വിജയസാധ്യതയുള്ള സീറ്റുകളൊന്നും പാച്ചേനിക്ക് മത്സരിക്കാനായി മാറ്റിവെക്കപ്പെട്ടില്ല. മത്സരിച്ചതെല്ലാം ഇടതു ശക്തി കേന്ദ്രങ്ങളിൽ. പാർട്ടി നേതാവ് എന്നതിലുപരി എല്ലാവരോടും സൗമ്യനായി ഇടപെട്ടു ഈ 54-കാരൻ. തലച്ചോറിലെ രക്തസ്രാവത്തെ തുടർന്നാണ് പാച്ചേനി ഗുരുതരാവസ്ഥയിലായത്. ഒടുവിൽ ഇപ്പോൾ മരണവും. വിടവാങ്ങിയത് തിളച്ചുമറിയുന്ന കണ്ണൂർ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിലെ ഏറ്റവും സൗമ്യ മുഖം. മലയോര ശബ്ദം ന്യൂസ്. ഹായ് ഓൾ, നമുക്കൊന്ന് ഇരുട്ടി സ്പെഷ്യൽ ആയാലോ? അതെങ്ങനെയെന്നല്ലേ, ദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയ 6-ാമത്തെ ഷോറൂം ഇരുട്ടിയിൽ ഒക്ടോബർ 29 രാവിലെ 10 മണിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടനത്തിനായിട്ട് ഞാനും ഉണ്ടാവും, നിങ്ങളും ഉണ്ടാവില്ലേ? ഇനി നമ്മൾക്ക് ഒന്നിച്ച് ഇരുട്ടി സ്പെഷ്യൽ ആവാം. അപ്പൊ ഡേറ്റ് മറക്കണ്ട, ഒക്ടോബർ 29 രാവിലെ 10 മണിക്ക് ഇരുട്ടിയിൽ വെച്ച് കാണാം.